ഇപ്പോൾ ഇത് 2022 ഓഗസ്റ്റിൽ ഇന്ത്യൻ നേവിയുടെ ഭാഗമാവുമെന്നാണ് പറയപ്പെടുന്നത്. ഫുൾ സ്പീഡ് പോകുമ്പോൾ കപ്പൽ ഒന്ന് തിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പെട്ടെന്ന് തിരിക്കാൻ പറ്റും? ചെന്നൈയിൽ ഒരു പോർട്ടിൽ 260 മീറ്റേഴ്സിലെ ബെർത്തിന്റെയും പണികളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. 30,000 കോടി രൂപ ഇതുവരെ ഈ ഒരു ഷിപ്പിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവായി എന്നാണ് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ശരത് ലാൽ. അപ്പോൾ ഞാനിന്ന് യൂണിഫോമിലൊക്കെ വന്നിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് അഭിമാനം തോന്നിയ ഒരു ന്യൂസ് ഇന്ന് കേൾക്കാൻ സാധ്യത ഉണ്ടായി. അതായത് നമുക്ക് ഈ ഷിപ്പിൽ ഒരുപാട് കുറഞ്ഞ റിസോഴ്സുകളുള്ള ന്യൂസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി മോർണിംഗ് ഈവനിങ് നമുക്കൊരു ന്യൂസ് ലെറ്റർ വരും. അത് വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ അറിയുന്നത്. അപ്പം അതും മലയാളത്തിൽ അല്ല, ഇംഗ്ലീഷിൽ ന്യൂസ് വരും. അപ്പോൾ കേരളത്തിലൊന്നും നടക്കുന്ന കാര്യങ്ങൾ വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നമുക്ക് വന്ന ന്യൂസ് ലെറ്ററിലും വളരെ വലിയൊരു ഹെഡിങ് ആയിട്ട് ഒരു കാര്യം കണ്ടു. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കരുതിയത്. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ആ ഒരു യൂണിഫോമിൽ ചെയ്യണമെന്ന് കരുതും. അതും ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു യൂണിഫോം ഇട്ട് നിൽക്കുന്നതിന് കൂടെ ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു കാരണമായതുകൊണ്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ INS വിക്രാന്ത് എന്ന് പറയുന്ന ഇന്ത്യൻ നേവിയുടെ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുന്ന ആദ്യത്തെ എയർക്രാഫ്റ്റ് കാരിയർ സീ ട്രയൽ നടത്തിയിരിക്കുകയാണ്. അപ്പം ഇത്തരം ഒരു വലിയ, നമുക്ക് ഇന്ത്യൻസിനും മാത്രമല്ല മലയാളികൾക്ക് എല്ലാവർക്കും വളരെ വളരെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണിത്. കാരണം സീ ട്രയൽ വരെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. 2004 തുടങ്ങിയ ഒരു പ്രൊജക്ട് ആയിരുന്നു നമ്മുടെ ഈ INS വിക്രാന്തിന്റെ എന്ന് പറയുമ്പോൾ. അപ്പം അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്തത്. അപ്പം നമ്മൾ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ INS വിക്രാന്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, മുമ്പ് INS വിക്രാന്ത് ഉണ്ടായിരുന്നു. വിക്രാന്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പിംഗ് ബിയോണ്ട് അല്ലെങ്കിൽ കൊറേജിയസ് എന്നെല്ലാം പറയുന്ന ഒരു അർത്ഥത്തിലുള്ള ഒരു ഇന്ത്യൻ നേവിയുടെ ഷിപ്പാണ്. പിന്നെ അതിന് ഒരു ഷിപ്പിന് ഒരു മോട്ടോ കൂടി ഉണ്ട്. നമ്മുടെ ഈ INS വിക്രാന്തിന് ഈ ഒരു എയർക്രാഫ്റ്റ് ഒരു മോട്ടോ കൂടി കൊടുത്തിട്ടുണ്ട്. ഋഗ്വേദയിൽ നിന്ന് എടുത്തൊരു പദത്തിന്റെ അർത്ഥം പറയുവാണെങ്കിൽ, ഐ വിൽ ഡിഫീറ്റ് ഹൂ എവർ ഫൈറ്റ് വിത്ത് മീ. എന്നോട് കളിക്കാൻ വന്നാൽ ഞാൻ വെറുതെ വിടില്ല, അല്ല അവരെ ഞാൻ ആര് കളിക്കാൻ വന്നാൽ അവരെ ഞാൻ തോൽപ്പിക്കുന്ന ഒരു അർത്ഥം, ഒരു മോട്ടോ ഒക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഇന്ത്യൻ നേവി ഇത്രയും വലിയൊരു സംരംഭം നമ്മളെ കൊച്ചിൻ ഷിപ്പ്യാർഡിനെ ഏൽപ്പിച്ചിരുന്നത്. 2004 ഈ ഒരു സംരംഭം തുടക്കം കുറിച്ചത്. അതായത് AK ആന്റണി സാർ ആയിരുന്നു അതിന്റെ കൂടെയൊക്കെ അതിന്റെ എല്ലാ മുന്നിലുണ്ടായിരുന്ന, അന്ന് ഇനോഗ്രേഷൻ ടൈമിലൊക്കെ ഉണ്ടായിരുന്നത്. 2008 ഇതിന്റെ കീൽ ലേ ഡൗൺ ചെയ്തു. അപ്പം എന്താണ് കീൽ ലേ ഡൗൺ ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ ഒരു വീട് ഉണ്ടാക്കുകയാണെങ്കിൽ തറക്കല്ലിടുക എന്ന് പറയുന്ന പോലെ കീൽ ലേ ഡൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കപ്പൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും അടിയിലെ ഒരു പോർഷനെയാണ് നമ്മൾ കീൽ എന്ന് പറയുന്നത്. അപ്പൊ ആ കീൽ ലേ ഡൗൺ ചെയ്ത് യാർഡിൽ വെച്ച്, അതായത് പണിക്ക് തുടക്കം കുറിക്കുക എന്നാണ് അതിനുള്ള ശരിക്കും പറഞ്ഞ ഒരു അർത്ഥം. നമ്മൾ തറക്കല്ലിടുന്നത് ബേസ് ആയിട്ട്, ഏറ്റവും ബേസ് ആയിട്ട് എന്താണുള്ളത് അതാണ് ശരിക്കും പറഞ്ഞ കീൽ ലേ ഡൗൺ എന്ന് പറയുന്നത്. 2008 ശേഷം ഇങ്ങോട്ട് ഒരുപാട് ഡിലേയും കാര്യങ്ങളൊക്കെ വന്നു. 2016 കമ്മീഷൻ ആവേണ്ടിയിരുന്ന ഒരു ഷിപ്പായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ ഇത് 2022 ഓഗസ്റ്റിൽ ഇന്ത്യൻ നേവിയുടെ ഭാഗമാവുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ഒരു ഷിപ്പിനെ പറ്റി പറയുവാണെങ്കിൽ 262 മീറ്റർ നീളമുണ്ട്. 262 മീറ്റർ നീളവും 62 മീറ്റർ വീതിയും 25 മീറ്റർ ആഴവും. അപ്പൊ നമുക്ക് ആ ഒരു ബൾക്ക് സൈസ് നമുക്ക് ഇമാജിൻ ചെയ്യാം. ഇന്ത്യൻ നേവിയുടെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് കാരിയർ ആണ്. 35 മുതൽ 40 വരെ എയർക്രാഫ്റ്റ് കാരി ചെയ്യാൻ പറ്റുന്ന അത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഷിപ്പ്. ഒരു 80% ഓഫ് ദ തിങ്സ്, അതായത് ഈ ഷിപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായ 80% ഓഫ് ദ തിങ്സ് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചാണ് എന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു വലിയ അഭിമാനിക്കേണ്ട കാര്യം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വരേണ്ട സ്റ്റീല് റഷ്യയിൽ നിന്ന് വരേണ്ടതായിരുന്നു. സ്പെഷ്യലൈസ് സ്റ്റീലാണ്. കാരണം പല മെറ്റീരിയൽസ്, ഡെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയർക്രാഫ്റ്റിന് വന്ന് ഇറങ്ങാനും ടേക്ക് ഓഫ് ചെയ്യാനും ഒക്കെ ഉള്ള അത്ര സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റീൽ വേണം. പിന്നെ മറ്റു 14 ഡെക്കുകൾ ഉണ്ട് ഇതിന്, മൊത്തം 14 ഡെക്കുകൾ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും അതിന്റെ കൺസ്ട്രക്ഷൻ റിക്വയർമെന്റ്സ് വെവ്വേറെ ആയതിനാൽ സ്റ്റീലെല്ലാം റഷ്യയിൽ നിന്ന് വരേണ്ടതായിരുന്നു. പക്ഷെ അവിടെ ഡിലേ ആയി. അപ്പൊ തന്നെ നമ്മൾ ഇന്ത്യയിൽ ടാറ്റ സ്റ്റീലും മറ്റുമൊക്കെ കാര്യം ടേക്കപ്പ് ചെയ്തിട്ട് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച സ്റ്റീലാണ്. അതുപോലെ തന്നെ LNT, ലാൻസൺ ആൻഡ് ടർബോ, ജനറൽ ഇലക്ട്രിക്കൽസ് എന്നെല്ലാം പറയുന്ന ഒരുപാട് വലിയ വലിയ കമ്പനികൾ നേതൃത്വം കൊടുത്തു, ഒരുപാട് കാര്യങ്ങൾ ഇൻപുട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു നമ്മുടെ ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു കാര്യം ചെയ്യുന്നത്. ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഇന്ത്യൻ നേവൽ ആർക്കിടെക്ചേഴ്സിന്റെ തന്നെ ഡിസൈൻ ടീമാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ത്യൻ നേവിയുടെ റിക്വയർമെന്റ് ചിലപ്പോൾ അവർക്ക് അറിയാം. നമുക്ക് ഈ ഷിപ്പ്യാർഡിൽ, കൊച്ചിൻ ഷിപ്പ്യാർഡിന് മെർച്ചന്റ് ഷിപ്പ് ഡിസൈൻ ചെയ്യാനുള്ള ഒരുപാട് ആർക്കിടെക്ചേഴ്സ് ഉണ്ടാവും, ഡിസൈനേഴ്സ് ഉണ്ടാവും, നേവൽ ആർക്സ് ഉണ്ടാവും. പക്ഷേ എന്നാലും ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ നേവിയുടെ തന്നെ ഡിഫൻസിന്റെ തന്നെ ടീം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഡിസൈനേഴ്സ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രയും വലിയൊരു ഷിപ്പിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ 45,000 ടണ്ണാണ്.
45,000 ടൺ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഷിപ്പും അതിൽ സാധനങ്ങളോട് കയറ്റി കഴിഞ്ഞാൽ 45,000 ടൺ വെള്ളം ഇത് ഡിസ്പ്ലേസ് ചെയ്യും. അതാണ് ഇതിന്റെ ഒരു അർത്ഥം. ശരിക്കും ഒരു കപ്പിൽ നമ്മൾ എപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിലും ആദ്യം എല്ലാവരും പറയുക ഡിസ്പ്ലേസ്മെന്റ് ഓഫ് ദാറ്റ് ഷിപ്പ്. ഡിസ്പ്ലേസ്മെന്റ് ഓഫ് ദാറ്റ് ഷിപ്പ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നല്ല, ആ ഷിപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എത്ര ടൺ വെള്ളം ഡിസ്പ്ലേസ് ആവും. ശരിക്കും പറയുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി മാഗ്നിറ്റ്യൂഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഷിപ്പിന്റെ വെയിറ്റ് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെയാണ് നമ്മൾ ഈ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. അതായത് കപ്പൽ കാലിയായിട്ടുള്ള കപ്പലിൽ എല്ലാ സാധനങ്ങളെല്ലാം നിറച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള വെയിറ്റ് ആണ് ഈ ഡിസ്പ്ലേസ്മെന്റ്. അത് 45,000 ടൺ ഉണ്ട്. പക്ഷെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 1,00,000 വരെ വരുന്ന ഷിപ്പ്, 1,00,000 ടൺ ഡിസ്പ്ലേസ്മെന്റ് വരെ വരുന്ന മെർച്ചന്റ് ഷിപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ എല്ലാവർക്കും അറിയാം റാണി പദ്മിനി എന്ന് പറയുന്ന ഒരു ഷിപ്പായിരുന്നു ഏറ്റവും ആദ്യമായിട്ട് ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ അതിനുശേഷം കൊച്ചിൻ ഷിപ്പ്യാർഡ് ഡെവലപ്പായി ഇപ്പം ഇത്രയും വലിയൊരു കാര്യം കൊച്ചിൻ ഷിപ്പ്യാർഡ് ടേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു സീ ട്രയലിനെ പറ്റി പറയുവാണെങ്കിൽ ഈ ഷിപ്പ് ഡിസൈനിന് വേണ്ടി കൊടുത്തിരുന്ന സമയത്ത് ഇന്ത്യൻ നേവി കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് റിഗാർഡിങ് എഞ്ചിൻ ആൻഡ് പെർഫോമൻസ്. അതായത് ഷിപ്പ് ഇത്ര സ്പീഡ് പോകണം, അങ്ങനെ ഷിപ്പ് ഇത്ര സ്പീഡ് പോകുന്ന ഷിപ്പിന് നമുക്ക് നിർത്താൻ ഇത്ര സമയം കൊണ്ട് പറ്റണം, അതിന്റെ മാനോവറിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെയൊക്കെ വേണം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സീ ട്രയലിൽ, അതായത് ഇപ്പം നടത്തിയ സീ ട്രയൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതിനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ തരാം. കാരണം അത് ഏതൊരു ഷിപ്പിനെ സംബന്ധിച്ചും മെർച്ചന്റ് ഷിപ്പ് ആണെങ്കിലും നേവൽ ഷിപ്പ് ആണെങ്കിലും ഒരു സീ ട്രയൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പം ഈ നടന്നിരിക്കുന്ന സീ ട്രയലിൽ കാര്യമായിട്ട് അവർ ചെക്ക് ചെയ്തിട്ടുണ്ടാവുക എഞ്ചിൻ പെർഫോമൻസ്. അതായത് ഈ ഷിപ്പ് ഡിസൈൻ ടു ഗോ അറ്റ് 30 knot സ്പീഡ്, അതായത് 30 knot സ്പീഡ്, അതായത് ഓൾമോസ്റ്റ് 56 km/h സ്പീഡിൽ പോകാൻ വേണ്ടി ഡിസൈൻഡ് ആണ്. അപ്പം ആ ഒരു സ്പീഡിൽ ഷിപ്പ് കൊച്ചിൻ യാർഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അറ്റ് സീൽ നമ്മുടെ അറേബ്യൻ സീയിൽ ഫുൾ സ്പീഡ് പോകുമ്പോൾ ഓൾമോസ്റ്റ് 30 knot സ്പീഡ് വരെ പോകണം. അതുകൂടാതെ ആ ഫുൾ സ്പീഡ് പോകുന്ന ഷിപ്പിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം. സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഫുൾ സ്പീഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഷിപ്പിനെ പെട്ടെന്ന് ഒറ്റയടിക്ക് നമുക്ക് ക്രാഷ് അസ്റ്റേൺ, അതായത് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊപ്പല്ലറിനെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചിട്ട് ക്രാഷ് അസ്റ്റേൺ, അതായത് ലീസ്റ്റ് മിനിമം ഡിസ്റ്റൻസിൽ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കപ്പലിൽ നമുക്ക് ബ്രേക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് പോകുന്നത് നമ്മൾ എഞ്ചിൻ എങ്ങനെയാണോ കൺട്രോൾ ചെയ്യുന്നത്, ഹെഡ് നിന്ന് എസ്റ്റേണിലേക്ക് കൊടുക്കുന്നത്, അതിനനുസരിച്ചാണ് എഞ്ചിൻ നിൽക്കുന്നത്. അപ്പം ക്രാഷ് അസ്റ്റേൺ കൊടുത്ത് എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്യുക. അപ്പം നമ്മൾ ക്രാഷ് അസ്റ്റേൺ കൊടുത്ത് എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് വൈബ്രേഷൻ വരും. ആ വൈബ്രേഷൻ എല്ലാം ഇൻ ലിമിറ്റ്സ് ആണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. അതുകൂടാതെ എഞ്ചിൻ റൂമിൽ വൈബ്രേഷൻ, എഞ്ചിൻ റൂമിലെ നോയ്സ്, എഞ്ചിൻ റൂമിലെ ലൈറ്റിങ്സ്, നമ്മളെ ബാക്കി ഏരിയയിൽ വേണ്ട ലൈറ്റിങ്സ് എല്ലാം സെയിം ആണോ എന്നുള്ള കാര്യങ്ങൾ, അതായത് ആസ് പെർ നമ്മൾ കൊടുത്തിരിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ യാർഡ് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ചാണോ എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്യും. അതിനുവേണ്ടി യാർഡിന്റെ ആള്, ഇന്ത്യൻ നേവിയുടെ ആൾക്കാർ, ആർക്കിടെക്ചേഴ്സ് എല്ലാവരും ഈ ഒരു ഉദ്യോഗത്തിൽ, അതായത് എപ്പോഴാണോ സീ ട്രയലിന് കൂടെ ഉണ്ടാവും, അവർ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ ലൈറ്റിംഗ് ടെസ്റ്റ് ചെയ്തു. പിന്നെ അതുകൂടാതെ ഒരുപാട് പമ്പുകൾ ഉണ്ടാവും നമ്മുടെ ഈ ഷിപ്പിനകത്ത്. വെള്ളം അങ്ങോട്ടും പുറത്തേക്കും അകത്തേക്കും മറ്റു പല റീസൺസിനെല്ലാം യൂസ് ചെയ്യാനുള്ള പമ്പുകളും കാര്യങ്ങളും ഉണ്ടാവും. ആ പമ്പ്സിന്റെ എല്ലാം കപ്പാസിറ്റി, അതായത് ഈ പമ്പ് വെച്ചിട്ട് ഈ ഒരു ടാങ്ക് നിറയ്ക്കാൻ നമുക്ക് 1 മണിക്കൂർ മതി എന്ന് യാർഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ അതിന്റെ കപ്പാസിറ്റി നമ്മൾ ടാങ്ക് നിറച്ച് നോക്കില്ല, ഒരു 5 മിനിറ്റ് ഓടിച്ച് നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യുന്ന പോലെ അത് ഓടിച്ചു നോക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു കപ്പലിനെ കടലിലേക്ക് ഇറക്കുമ്പോൾ എക്സെപ്റ്റ് ആംസ് ആൻഡ് അമ്യൂണേഷൻ ഷിപ്പ് ബാക്കി എല്ലാ കാര്യങ്ങളിലും പെർഫെക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സീ ട്രയൽ നടത്തിയിരിക്കുന്നത്. അപ്പൊ സീ ട്രയൽ നടന്നിരിക്കുകയാണ്. സീ ട്രയൽ നടന്നു കഴിഞ്ഞാൽ ഷിപ്പിന്റേതായ ഘടനാരൂപങ്ങളും ഷിപ്പിന്റേതായ എഞ്ചിന്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉള്ളത് ആംസ് ആൻഡ് അമ്യൂണേഷൻസും മറ്റും ഇംപ്ലിമെന്റ് ചെയ്യാനാണ്. ഓൾമോസ്റ്റ് ഒരു 1400ഓളം ക്രൂവും സെയിലേഴ്സും ഒരു 700ഓളം ഓഫീസേഴ്സിനെ എല്ലാം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കപ്പാസിറ്റിയുള്ള ഒരു എയർക്രാഫ്റ്റ് കാരിയറാണ് നമ്മുടെ INS വിക്രാന്ത് എന്ന് പറയുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ INS വിക്രാന്തിന്റെ കാര്യങ്ങൾ. കാരണം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ INS ഒരു എയർക്രാഫ്റ്റ് കാരിയർ ആണ്. അപ്പം ഒരുപാട് സവിശേഷതകളോട് കൂടിയിട്ട് ഇന്ത്യൻ നേവിയുടെ ഭാഗമാകാൻ പോവുകയാണ്. അതിനുവേണ്ടി ചെന്നൈയിൽ ഈ ഒരു ഷിപ്പിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും നമുക്കൊരു ബെർത്ത് വേണം. അതായത് ഷിപ്പിനെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കെട്ടിയിടാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ചെന്നൈയിൽ ഒരു പോർട്ടിൽ 260 മീറ്റേഴ്സിലുള്ള ബെർത്തിന്റെയും പണികളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം ഓഗസ്റ്റിൽ പോസിറ്റീവായിട്ട് തന്നെ ഈ ഒരു ഷിപ്പ് ഇന്ത്യൻ നേവിയുടെ ഭാഗമായി തീരട്ടെ നമുക്ക് ആശംസിക്കാം. അതിനുശേഷം ഇതിന് നല്ലൊരു ഭാവിയും നമ്മുടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും വളരെ നല്ലൊരു അപ്ലോസ്, വലിയൊരു കയ്യടി കൊടുക്കണം അവർക്ക്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വലിയൊരു മിഷനാണ്. 23,000 കോടി രൂപ ഇതുവരെ ഈ ഒരു ഷിപ്പിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവായി എന്നാണ് പറയുന്നത്. ഒരുപാട് നെഗറ്റീവ്സും നെഗറ്റീവ് കമന്റ്സും അല്ലാതെ ഒരുപാട് ഡ്രോബാക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പം എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഷിപ്പ് ലോഞ്ച് ആവുക, ഈ ഒരു ഷിപ്പ് ലോഞ്ച് ആയിട്ട് അത് സക്സസ് ആവുക, അതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. 2016 ആദ്യമായിട്ട് ഈ ഷിപ്പിന്റെ മെയിൻ എഞ്ചിൻ ട്രൈ ഔട്ട് ചെയ്തതാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ജനറേറ്ററിലും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇത് ഡിലേ ആയി പോയത്. ഒബ്വിയസ്ലി ഡിലേ ആയി. ഇനി ഒരു ഡിലേയും കൂടാതെ ഈ ഒരു ഷിപ്പ് എത്രയും പെട്ടെന്ന് തന്നെ ഫ്ലോട്ട് ആയി ഇന്ത്യൻ നേവിയുടെ ഭാഗമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പം ഇത്രയായിരുന്നു ഈ ഒരു വീഡിയോയോട് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അപ്പം സീ ട്രയൽ എന്താണ്, അല്ലെങ്കിൽ ഷിപ്പിന്റെ ഡിസ്പ്ലേസ്മെന്റിനെ പറ്റി പറയും അതെന്താണ്, ഒരു സീ ട്രയൽ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഐഡിയ കിട്ടും. കാരണം എല്ലാ കാര്യങ്ങളും വളരെ സക്സസ് ആയിട്ട് നടക്കട്ടെ. അപ്പം ഞാൻ ഈ വീഡിയോയോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.